ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു സമോചേസ്. ഇന്ന് നമുക്ക് ഒരു സൂപ്പ് തയ്യാറാക്കാം. ഞാൻ ഇന്നിവിടെ ഒരു സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പിന്റെ റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഒരു ചിക്കന്റെ സ്റ്റോക്ക് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു 250 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ ചിക്കൻ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി എല്ലോട് കൂടിയ ചിക്കൻ വേണമെന്നില്ല, ബോൺലെസ് ചിക്കൻ എടുത്താലും മതി. ഞാനിവിടെ എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ച് ഇതിന്റെ സ്റ്റോക്ക് തയ്യാറാക്കിയെടുക്കും. ആദ്യം നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് വേവിച്ച് ഈ ചിക്കൻ്റെ സത്ത് മുഴുവനും ഈ വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പം നമുക്കിതൊന്ന് വേവിച്ച് ചിക്കൻ്റെ സ്റ്റോക്ക് തയ്യാറാക്കിയെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേനും ഇതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഒന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. ചിക്കൻ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഈ ചിക്കൻ നല്ലതുപോലെ വെന്ത് കിട്ടി അതിൻ്റെ സത്തെല്ലാ സ്റ്റോ വെള്ളത്തിൽ ഇറങ്ങുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. കുറഞ്ഞ ഒരു 10 മിനിറ്റ് എങ്കിലും വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി വരട്ടെ. ആ ചിക്കൻ ഇവിടെ വേവിക്കാൻ വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇവിടെ നന്നായിട്ടൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ അളവൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഈ ചിക്കൻ ഇനത്തിന് എടുത്ത് മാറ്റുക. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ഇതിനെ ചെറിയ ചെറിയ പീസാക്കി മാറ്റിയെടുക്കണം. ചിക്കൻ ഞാൻ ഇതിനകത്തു നിന്ന് കംപ്ലീറ്റ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ഇതൊന്നെങ്കിൽ അരിച്ചെടുക്കാം, അതല്ലെങ്കിൽ അരിച്ചെടുക്കണമെന്നില്ല. അതിനകത്തേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ ബീൻസ് ഇതേപോലെ ചെറുതായി മുറിച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 4-5 ടേബിൾ സ്പൂൺ കോൺ എടുത്തിട്ടുണ്ട്. ഇത് ഫ്രോസൺ കോൺ ആണ് കേട്ടോ. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇതൊരു 1 ടേബിൾ സ്പൂൺ ഉണ്ട് സ്പ്രിംഗ് ഓണിയൻ്റെ വെളുത്ത പാകമാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. അവിടെ ഇനി നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ വെജിറ്റബിളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുന്നത് വരെ ഇത് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഈ വെജിറ്റബിൾ ഒന്ന് ഓവറായിട്ട് കുക്ക് ചെയ്യണമെന്നില്ല, ഒരു 4-5 മിനിറ്റ് നേരം ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് കുക്കായി വരട്ടെ. നമ്മളിവിടെ ചേർത്ത വെജിറ്റബിളൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അടുത്തായിട്ട് നോക്കി ഇതിനകത്തേക്ക് നമ്മളിവിടെ എടുത്ത ചിക്കൻ ഇല്ലേ, അത് ഇതേപോലെ ചെറുതായിട്ടൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ സൂപ്പിനൊരു തിക്നെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഞാൻ അല്പം വെള്ളം ഒഴിച്ച് കലക്കി ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. 1.5 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ എടുക്കാം കേട്ടോ. നമ്മുടെ സൂപ്പിന് എന്തുമാത്രം തിക്നെസ് വേണോ അതിനനുസരിച്ച് ഈ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിക്കണം. ഈ സമയം നോക്കി ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ടെന്ന് നോക്കാം കേട്ടോ. നോക്കിയിട്ട് പോരാതെ വരുവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അടുത്തതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാനിവിടെ 2 മുട്ടയുടെ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. കണ്ടോ, 2 മുട്ടയുടെ വെള്ളം എടുത്തിരിക്കുക. 1 മുട്ടയുടെ വെള്ളം എടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ 2 മുട്ടയുടെ വെള്ളം എടുത്തിരിക്കുന്നത്. അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് അല്പം സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടില്ലേ അതങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ ഒരു 1/2 ടീസ്പൂൺ കൂടെ കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. കൂടുതൽ കുരുമുളകിൻ്റെ ഫ്ലേവർ കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെ, ഇതേപോലെ ഒരു 1/2 ടീസ്പൂൺ കൂടെ ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയായി. ഇത് നല്ല ചൂടോടു കൂടെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് സോസുകളൊക്കെ ചേർക്കണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല.
നിങ്ങൾക്കത് ചേർക്കണോ താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാൻ കേട്ടോ. കണ്ടോ നല്ല അടിപൊളി ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് ചൂടോട് കൂടെ തന്നെ കഴിക്കാം. ഓയിലൊന്നും ചേർക്കാത്ത നല്ല ഹെൽത്തി ചിക്കൻ സ്വീറ്റ് കോൺ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമ്പോൾ നമുക്ക് കാണാം. താങ്ക് യു.